കുസാറ്റിന്റെ വിസിയുടെ ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ സിസ തോമസ് ക്രിസ്ത്യൻ സ്വർഗത്തിലായി. സഹായിക്കാൻ വന്നവരുമില്ല, സഹായിക്കേണ്ടവരുമില്ല, അക്ഷരാർത്ഥത്തിൽ പെരുവഴിയിലായി. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചെങ്കിലും ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും പെൻഷനും ഇതുവരെ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ഇനി എന്ന് ലഭിക്കുമെന്ന് അറിയാനും വയ്യ. അതും പോരാഞ്ഞ് വിരമിക്കുന്നതിന് തൊട്ട് മുൻപുള്ള മാസത്തെ ശമ്പളവും കിട്ടിയില്ല. ഒരു 10-30 വർഷം സർവീസിൽ ഇരുന്ന സർക്കാർ ഉദ്യോഗസ്ഥയുടെ അവസാന കാലത്തെ സ്ഥിതിയെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ തലവനായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഉത്തരവനുസരിച്ച് സാങ്കേതിക സർവകലാശാല വിസിയുടെ ചുമതല ഏറ്റെടുത്ത് എന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഡോക്ടർ സിസയ്ക്ക് ഈ ഗതിയുണ്ടായത്. സർക്കാരിൻ്റെ മുൻകൂർ അനുമതി വാങ്ങാതെ ഗവർണറുടെ ഉത്തരവനുസരിച്ചു എന്നതാണ് സിസ ചെയ്ത കുറ്റം. അവർക്ക് നിയമന ഉത്തരവ് നൽകിയ ഗവർണറും രാജ്ഭവനുമാകട്ടെ ഇപ്പോൾ തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈകഴുകിയ മട്ടിലുമാണ്. ഗവർണറും സർക്കാരും ഏറ്റുമുട്ടിയിരുന്ന സമയത്താണ് ഡോക്ടർ സിസയെ കുസാറ്റിൻ്റെ വിസിയായി നിയമിച്ചത്. ഇപ്പോൾ സർവകലാശാല കാര്യങ്ങൾ ഗവർണറും സർക്കാരും ആലോചിച്ചാണ് തീരുമാനിക്കുന്നത്. അവർ തമ്മിൽ ഫായി ഫായി ആയി. വിരമിക്കുന്നതിന് മുൻപ് സിസയെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാർ നീക്കം നടത്തിയെങ്കിലും നടന്നില്ല. ഫയലുകൾ നിരുത്തരവാദിത്തപരമായി കൈകാര്യം ചെയ്തുവെന്നാരോപിച്ച് അവർക്ക് കുറ്റപത്രം നൽകിയിരുന്നു. സാങ്കേതിക വിദ്യാഭ്യാസ ജോയിൻറ്റ് ഡയറക്ടറായിരിക്കെയാണ് സിസയ്ക്ക് സാങ്കേതിക സർവകലാശാല വിസിയുടെ ചുമതല നൽകിയത്. ഇതിനിടെ ജോയിൻറ്റ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ സ്ഥാനത്തേക്ക് അവരെ മാറ്റിയിരുന്നു. എന്നാൽ ഡയറക്ടറേറ്റിൽ നിന്ന് റിലീവ് ചെയ്തതായി എഴുതി നൽകാൻ പോലും അധികൃതർ തയ്യാറായില്ല. വിരമിച്ച ശേഷവും സർക്കാർ വെറുതെ വിടാത്ത സാഹചര്യത്തിൽ നീതിക്കായി കോടതിയെ സമീപിക്കേണ്ട അവസ്ഥയിലാണ് ഇന്ന് ഡോക്ടർ സിസ. ഇപ്പോൾ മനസ്സിലായില്ലേ നോക്കിയും കണ്ടും നിൽക്കണമെന്ന്? കേരള സർക്കാർ ഉദ്യോഗസ്ഥയാണ്. സർക്കാർ പറയുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യേണ്ടത്. സർക്കാരാണ് അവർക്ക് ശമ്പളം കൊടുത്തത്. സർക്കാർ ജീവനക്കാർക്കെല്ലാം ഇതൊരു മുന്നറിയിപ്പും പാഠവുമാണ്. ഓർത്തിരുന്നാൽ നല്ലത്.